Hi, hello. So welcome to my YouTube channel. It's me Aparna. എൻ്റെ യൂട്യൂബ് ചാനൽ നെയിം ഞാൻ ഈയിടെ മാറ്റിയായിരുന്നു. ഇറ്റ്സ് മീ അപർണ എന്നാണ്. ഞാൻ ഇന്നത്തെ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് വെച്ചാൽ അൺബോക്സിങ് വീഡിയോ ആണ്. സോ അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് ഇൻസ്റ്റാഗ്രാം വഴിയുള്ള ഒരു ബ്രാൻഡിൻ്റെ മേടിച്ച പ്രോഡക്റ്റാണ്. വിവന്യ ഫാഷൻസ് എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ ഇത് ഞാൻ ഫസ്റ്റ് കൊളാബറേഷൻ ചെയ്യുന്ന ബ്രാൻഡുമായിട്ട് ചെയ്ത് മേടിച്ചിട്ട് എനിക്ക് ഡിസ്കൗണ്ടിൽ കിട്ടിയ ഒരു പ്രോഡക്റ്റാണ്. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഇത് അൺബോക്സ് ചെയ്യുവാണ്. അപ്പം ഒരു നല്ലൊരു നെക്ലെസ്സാണ് ഞാൻ മേടിച്ചത്. എൻ്റെ കയ്യിലില്ലായിരുന്നു. ഞാൻ അങ്ങനത്തെ ഒരെണ്ണം വേണം, ഇതിന് മുമ്പ് ഞാൻ കണ്ടിട്ടുണ്ട് പലയിടത്തും. അങ്ങനെ ഞാൻ വിചാരിച്ചൊന്ന് മേടിക്കാം. അങ്ങനെയാണ് ഞാനിത് മേടിച്ചിരിക്കുന്നത്. അപ്പം ഞാൻ കൊളാബറേഷൻ ചെയ്യുന്നുണ്ട്. ഈ ഒരു പ്രോഡക്റ്റ് അല്ലെങ്കിൽ എല്ലാ പ്രോഡക്ട്സിൻ്റെയും എൻ്റെ ഒരു ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ ആ ലിങ്കിൽ കൂടെ കയറുമ്പം നിങ്ങൾക്ക് 20% ഓഫായിട്ടായിരിക്കും ഡിസ്കൗണ്ടിലായിരിക്കും പ്രോഡക്റ്റ്സ് എല്ലാം കിട്ടുന്നത്. അതുപോലെ ഷിപ്പിംഗ് ഫീയും ഫ്രീ ആയിരിക്കും. അപ്പോൾ നമുക്ക് അൺബോക്സിങ് വീഡിയോയിലേക്ക് കിടക്കാം. ഓക്കെ, നമ്മുടെ പ്രോഡക്റ്റ് വന്നിട്ടുണ്ട്. നമുക്ക് കട്ട് ചെയ്യാം. ഓക്കെ, ചെറിയൊരു പാക്കറ്റായിട്ടാണ് വന്നിരിക്കുന്നത്. എഴുതിയിട്ടുള്ളൂ. അർസോണി ജ്വല്ലറി എന്ന് പറഞ്ഞിട്ടാണ് വന്നിരിക്കുന്നത്. ചെറിയൊരിത്. അപ്പം ഞാൻ മേടിച്ചത് ഇൻസ്റ്റാഗ്രാം പേജാണ്, വിവന്യ ഫാഷൻസ്. അപ്പോൾ അതിൽ നിന്നാണ് മേടിച്ചത്. പക്ഷേ അതിൽ അവർ കൊടുത്തിരിക്കുന്ന ഒരു ഗോൾഡ് ജ്വല്ലറി, ഈ ഒരു ജ്വല്ലറി അർസോണിയ ജ്വല്ലറി എന്ന് പറഞ്ഞിട്ടാണ് അവരാണ് ഇത് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അപ്പം ഇത് നമുക്കൊന്ന് പൊട്ടിച്ച് നോക്കാം. ഞാൻ സത്യം പറഞ്ഞാൽ പെട്ടെന്ന് ഓർഡർ വന്ന് ഈ ഒരു സമയം വന്നിട്ട് ഡെലിവറി വഴി ഇത് വന്നപ്പം പെട്ടെന്ന് വന്നാൽ ഞാൻ ഒന്നും റെഡി ആയിട്ടില്ല. അതാണ് ഞാൻ ഇങ്ങനെ ഒരു സ്റ്റൈലിനെയും ഒന്നും ഒരുങ്ങാതെയൊക്കെ ഇരിക്കുന്നത് കേട്ടോ. നെയിൽ പോളിഷൊന്നും ഫുള്ളല്ല, ഇനി അത് മാറ്റിയിരുന്നുണ്ടല്ലോ. ഓക്കെ, ഇത് ഞാൻ ഫുൾ എത്തിയിട്ടൊരു വീഡിയോ കഴിഞ്ഞിട്ട് കാണിക്കാം. അപ്പോൾ ഗോൾഡിൻ്റെ ഒരു ഇത് തന്നെയാണ്, ഇങ്ങനത്തെ ഒരു ടൈപ്പ്. നല്ല ലൈറ്റ് വെയിറ്റ് ആട്ടോ, നല്ല ലൈറ്റ് വെയിറ്റ് ആണ്. ആക്ച്വലി നമുക്ക് കാണാൻ പറ്റുന്നത് ഇങ്ങനത്തെ ഒരു ടൈപ്പ് ഒന്നും എൻ്റെ ഇല്ല. അപ്പം നമുക്ക് അഡ്ജസ്റ്റബിൾ ആണ്, ലൈറ്റ് വെയിറ്റ് ആണ്. ഇപ്പം നല്ല ലോങ് ഡ്രസ്സിനൊക്കെ പറ്റും. ഇത് ആക്ച്വലി എനിക്ക് നല്ല ഡിസ്കൗണ്ടിൽ കിട്ടിയതാണ്. നല്ല ലൈറ്റ് വെയിറ്റ് ആണ്. പിന്നെ നല്ല ഗ്ലിറ്ററിങ് ആണ്, നല്ല ഗോൾഡ് ടൈപ്പ്. സ്റ്റാർസ് ഉണ്ട്, നടുക്ക് ഒരു ഇതാണ് സംഭവം. ഇങ്ങനത്തെ എനിക്കില്ലായിരുന്നു. അപ്പം പക്ഷേ എനിക്ക് ഇഷ്ടപ്പെട്ടു, നല്ലതാണ്. ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് ഇട്ട് നോക്കാം, ഇതിൽ കാണിക്കാം. അപ്പോൾ ഞാൻ ഫൈനലായിട്ട് ഇത് ഇട്ടിട്ടുണ്ട്. ജസ്റ്റ് ഞാൻ ഇട്ടതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ കുറച്ച് ലോങ് ടോപ്പൊക്കെ ഉള്ളതൊക്കെ കുറച്ചും കൂടി ഇടുമ്പോഴൊക്കെ നല്ല രസമായിരിക്കും. ഞാൻ നല്ലൊരു ഫുൾ ഡ്രസ്സൊക്കെ ചെയ്ത് നന്നായിട്ട് വീഡിയോ ഇതിനോട് പറ്റുമെങ്കിൽ ഞാൻ അപ്ലൈ ചെയ്യാം ഫൈനലിൽ. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു ഈ വീഡിയോ. അപ്പം ജസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഒരു എനിക്ക് തോന്നുന്നു എനിക്ക് ഇഷ്ടപ്പെട്ടെന്ന്. എനിക്കെന്തായാലും ഇഷ്ടപ്പെട്ടു. അപ്പം എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു, ബൈ.